தொழாம் தொழாமஹிதன் வேலிச்சமே கை தொழாம் தொழாமஹிதன் வேலிச்சமே கை தொழாம் இன்று ஜூன் 19 அக்ஷரங்களோட தோழி என்றறியப்படும் புதுவாயில் நாராயண படிக்கவே 26 சரமதினம் சாகித்ய லோகத்து ஏற காய்மதிரை பதிப்பிச்ச பி என் பணிக்கரை ஓர்க்குவானும் வாயனா வாரமாய் ஒராழ்ச காலம் ஆச்சரிக்குவானும் நமக்கு ஏற சாஹரியம் ஈ காலையாள நல்கிட்டு ஈ சாஹரியத்தில் வித்யாபியாசத்திலே அதுகத்தை அடுத்தறியும் வாயிலூட அதுகத்தை ருச்சிச்சறியும் நமக்கு நல்கிய ஓரோ அவசரங்களும் ஏற பிரதானமான செம்பூர் ஹயர் செகண்டரி ஸ்கூலில் வாயனா வாரம் ஆகோஷிக்குவான் நீங்கள் தீர்மானிச்சிருக்கிறது ஞான் ஏற சந்துஷ்டையான ஆதரணீய இச்சமினும் இதன் கன்வீனராய் பிரவர்த்திக்கிற அத்தியாபகர்க்கும் மட்டு எல்லா சகப்பிரவர்த்தகர்க்கும் வித்யார்த்தி வித்யார்த்தினர்க்கும் எந்த ஸ்நேகம் நிறைய வந்தனம் ஞான் ஆதமே தான் அறிக்கிறேன். வாயிச்சு வளருக சிந்திச்சு விவேகம் நேடுக நம்ம சமூகத்திலே நன்மையும் திண்மையும் திச்சறிவா புஸ்தகங்கள தோழினாய் நம்மோடொப்பமாயிருந்த பி என் பணிக்கர் தாராளம் புஸ்தகங்கள் நம்ம முன்னில் திறந்து தந்திருக்கிறார். நன்மையும் திண்மையும் கூடிக்கலர்ந்த ஒரு சமூகத்திலாகும் நாம் ஜீவிக்கிறது. புஸ்தகங்கள் எப்போதும் நமக்கு அது நல்லொரு கூட்டாளியான. காரணம் புஸ்தகங்களில் காணும் நன்மகளை நாம் வாய்ச்சு மனசிலக்கோடப்பம் அதுசரிச்சு சத்கர்மங்கள் செய்வானும் சத்பாதையிலூட சஞ்சரிக்குவானும் நமக்கு அவசரம் உண்டு. அனுசரிக்க நல்ல குட்டிகளாய் மட்டவரை பகமானிக்கிற குட்டிகளாய் தீர்வான் நாம் ஓரோருத்தரும் எப்போதும் சிக்கேண்டதுண்டு. காலத்தின் விகிருதியும் மனுஷன் பிரகதியும் ஏற மாறி நடந்த ஒரு காலகட்டத்திலான நாம் ஜீவிக்கிறது. எல்லா மாற்றத்தின் விதேயமாகும்போது வாயனையுடைய தலங்களும் அதுசரிச்சு மாற்றத்தின் விதேயமாகும். பண்ட புஸ்தகங்களில் மாத்திரம் ஒதுங்கியிருந்த வாயன இன்று சாங்கேதிக விதிகளிலூட மட்டு விவித தலங்களில் இன்டர்நெட்டிலூடையும் மொபைல் ஃபோனிலூடையும் கம்ப்யூட்டரிலூடையும் இங்கே சாங்கேதிக வித்தியுடைய மிகவும் பிளர்த்தி விவித தலங்களில் நமக்கு வாய்க்குவார் நம்ம கைவிரல் தும்பில் ஓரோ வாயனே இன்று நமக்குண்டு. கால பிரவாகத்தில் ஒன்றும் நசிச்சு போட்டில்ல. எல்லா மாற்றத்தின் விதேயமாயெங்கிலும் நம்ம அறிவு ஒலிக்கலும் மாறிட்டுள்ள நாம் சுவாயத்தமாக்கிய ஓரோ அறிவும் தீர்ச்சியாயும் அது ஆர்க்கும் மோட்டிக்கப்படுவான் கழியதல்ல. கொடுக்கந்தோறும் ஏறின ஒன்றான வித்ய. வித்யாதனம் சர்வதனால் பிரதான ஒன்றாலும் இப்போ வாய்ச்சு நாம் நேடிட்டுள்ள அறிவு தீர்ச்சியாயும் அது மோட்டிக்கப்படுவார் ஆர்க்கும் சாத்தியமில்ல. அதுகொண்டு கிட்டுள்ள எல்லா புஸ்தகங்களும் எல்லா மாசிகளும் பேப்பர் எந்தாலும் நாம் கிட்டுனதொக்கே நாம் வாய்க்கல வாய்ச்சு கிட்டுள்ள அறிவு தீர்ச்சியாயும் நமக்கு சமூகத்தை மாற்றி மாற்றி வரையும். அறிவிட் அக்ஷய கனிகளான புஸ்தகங்கள் வெளிச்சத்திலேக்கு நம்மை நயக்கிற உத்தம கூட்டுகளான எப்பழும் நல்ல புஸ்தகங்கள். நல்ல புஸ்தகங்கள் திரெடுத்து வாய்க்க ஆ வாயிலூட நம்ம பௌத்திக மண்டலம் தீர்ச்சியாயும் மிகவ புலர்த்தும். இது நம்ம புத்தி தீர்ச்சியாயும் ஒருபாடு வர்த்திக்கும். இங்கே கேரள கிரந்தசால சங்கத்தின் ஸ்தாபகனாய் கேரளத்தின் சாம்ஸ்காரிக பிதாவுமாய புதுவாயில் நாராயண பணிக்கர் சொந்தம் கிராமத்தில் சனாதன தர்மம் என்ன கிரந்தசால ஸ்தாபிச்சு. ஒரு கர்ஷக குடும்பத்தை ஜெனிச்ச அது தன் கிராமத்தின் வேண்டி நமக்கு வேண்டி ஒருபாடு கிரந்தங்கள் சம்மானம் செய்யும். மாத்தமல்ல வாய்க்குவா நம்ம ஏற பிரோத்சாஹிப்பிச்சு. ஒரு கர்ஷக கிராமத்தில் ஜெனிச்ச பி என் பணிக்கர்க்கு ஒரு நாடினை மாற்றி மறக்குவான் கழிஞ்சுவெங்கில் அதுக்காள் எத்தையும் நல்ல சாஹரியத்திலான நாம் ஜீவிக்கிறது. அப்போ நமக்கு எந்தெல்லாம் காரியங்கள் சமூகத்தில் வேண்டி செய்வான் கழியும். பரந்த வாயன விஷாலமாக அனுபவங்களே துறந்த ஆகாசத்தேக்கு நம்ம நயக்காண்டு அதிர்களில்லாத சத்தியத்தின் சுவாதந்திரத்தின் புதிய வாதானங்கள் ஒரு யாத்திர அறிவிட்டு அக்ஷய கனிகளாய புஸ்தகங்கள் நம்மை வெளிச்சத்திலேயே நினைக்கணும். பிரிய குஞ்சுகளை நமக்கு லட்சமான அவசரங்கள் நாம் தத்தத்தில் வினோதிக்கணும். அவசரங்கள் பாராட்டி கழிவு கழிந்ததுக்கு சேஷம் அது நமக்கு திருக்கி நேடுக என்பது ஒரிக்கலும் சாத்தியமல்ல. திருமாலைகளையும் சமயத்தையும் நமக்கு பிடிச்சு நிறுத்துவனாமில்ல என்று தீர்ச்சியாயிட்டும் அறியாவுன காரியமான. அதுகொண்டு தான் நாம் சமயம் பாராட்டி கழிஞ்சால் தீர்ச்சியாயும் அது நமக்கு பின்னத்தேடு நேடியெடுக்குவான் கழிவு கழிவுள்ளதல்ல. இப்போ குட்டிகளாய் நமக்கு வாய்க்குள்ள காரியங்கள் ஓட்டு வைக்குவானுள்ளவர்கள் பௌத்திக மண்டலங்கள் காலம் செல்லும்போ ஈ உறவுசக்தியொன்னும் நமக்கு காணமில்ல. அப்போ அதுகொண்டு தான் இப்போ கிட்டுன அவசரங்களுக்கு ஒருபாடு கிரந்தங்கள் நல்ல புஸ்தகங்கள் தேர்ந்தெடுத்து நம்ம அறிவிட்டு தேர்தலமாக தீர்ச்சியாக நாம் ஓரோட்டம் மாற்றி வித்தியாபாச சம்பிரதாயம் தான் விவித மேகங்களில் இன்னும் மாறி வந்திருக்கிறார். பண்டு காலத்து புஸ்தகம் மாத்திரம் நம்ம கூட்டுகாராய் அல்ல புஸ்தகங்களும் அத்தியாபகரும் மாத்திரம் நம்ம அறிவிட் கேதாரமாய்ட்டு நிலகொண்டிருந்த ஒரு காலகட்டம் உண்டாயிரம். என்னால் இன்னும் அங்கேயில்ல பிரகதி தான் நமக்கு துறந்த ஒரு புஸ்தகமான. நம்ம கண்ணு நம்மாய் துறந்து வைக்க சுட்டுபாடு காணும் காரியங்களை நாம் பிரதிஸ்தமாக்குக நன்ம தின்மங்களை நாம் திச்சறிக்க நல்லதை சுவீகரிக்க தீயதை நாம் உபேட்சிக்க
അങ്ങനെ ചെയ്യാൻ നമുക്ക് കഴിയണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു തിരിച്ചറിവ് ഉണ്ടായിരിക്കണം. ആ തിരിച്ചറിവ് നമ്മുടെ വായനാശീലത്തിലൂടെയാണ് നാം നമുക്ക് ലഭ്യമാകുന്നത്. പി എൻ മണിക്കർ നമുക്ക് വേണ്ടി ഒരുക്കിത്തന്ന ആ ഒരു വായനയുടെ അനുഭവം നാം സ്വായത്തമാക്കുക, നമ്മുടെ കൈകളിൽ കിടാത്ത കൈത്തിരിയായി അത് എക്കാലം സൂക്ഷിച്ചു വയ്ക്കുക. അറിവ് പകർന്നു കൊടുക്കുന്നതോറും അത് ഏറിടുമെന്നാണ് നമ്മുടെ ഓരോ അനുഭവങ്ങൾ. അതുകൊണ്ട് ലഭ്യമായ അറിവുകൾ അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക. ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുക. ഇപ്പോൾ ലോക്ക്ഡൗൺ കാലഘട്ടമാണല്ലോ, വായിക്കുവാൻ ഒരുപാട് സമയം നമ്മുടെ മുന്നിലുണ്ട്. അപ്പം നല്ല പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കുക. കിട്ടുന്ന സമയമൊക്കെയും വായനയുടെ ഒരു വായനയ്ക്ക് വേണ്ടി നമ്മുടെ സമയം മാറ്റിവെച്ച് അതിനുള്ള പങ്കാളികളായിട്ട് നാം ഓരോരുത്തർ ആയിത്തീരുക. ഈ ഒരു വായന വരത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ. നമ്മുടെ അറിവ് വിശാലമായ ആകാശത്തിലേക്ക് നാം തുറന്നിടുക. ആകാശത്തിലായിരുന്നാലും ഭൂമിയിലായിരുന്നാലും നന്മയുടെ നല്ല മക്കളായി നാം ഓരോരുത്തരും ജീവിക്കുക. നന്മ ചെയ്യുവാൻ നാം മടികാട്ടാതിരിക്കുക. തിന്മയോട് എതിർത്ത് നിൽക്കുക. വായിക്കുക, വായിച്ചു വളരുക, ചിന്തിച്ച് വേദന നൽകുക. വായിച്ചാലോ വളരും, വായിച്ചില്ലേലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലേ വളയും. വിളയുന്നവരായി നല്ല അനുഭവമുള്ള മക്കളായിട്ട് തീരുക. അല്ലാതെ വളയുന്നവരായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ തലമുറിച്ച് നിൽക്കേണ്ട അവസ്ഥ നമുക്ക് ഒരിക്കലും ഉണ്ടാകരുത്. അങ്ങനെ അറിവിൻ്റെ നല്ല മക്കളായി നാം ഓരോരുത്തരും രൂപാന്തരപ്പെടുക. ചെമ്പൂര് ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും എൻ്റെ വായനാദിന ആശംസകൾ ഞാൻ നേരുകയാണ്. ഈ ഒരാഴ്ചവട്ട കാലം നിങ്ങൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ മത്സരങ്ങളിലും നിങ്ങളുടെ പങ്കാളിത്തം അധ്യാപകർ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും എൻ്റെ പങ്കാളികളായിട്ട് തീരുക. ഇതിനുവേണ്ടി എന്നെ ക്ഷണിച്ച എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിർഗമിക്കുന്നു. ഈ വായനാവാരം ഉദ്ഘാടനം ചെയ്താൽ ഞാൻ പ്രഖ്യാപിക്കും. നന്ദി, നമസ്കാരം. പുതുവായൽ നാരായണ പണിക്കരുടെ ചരമദിനമായി ഇന്ന് നാം വായനാ ദിനമായി ആചരിക്കുകയാണല്ലോ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതാണല്ലോ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. ആ ആശയം സാക്ഷാത്കരിക്കുന്നതിനായി അദ്ദേഹം പുസ്തകങ്ങൾ ശേഖരിക്കുകയും വായനശാല ആരംഭിക്കുകയും ചെയ്തു. കൂടാതെ ഓരോ മലയാളിക്കും വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഗ്രന്ഥശാലാ പ്രവർത്തനം ഭംഗിയാക്കുന്നതിന് ചുക്കാൻ പിടിച്ച നല്ലൊരു മാതൃകാ അധ്യാപകനുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രചോദനമായി ഹൃദയങ്ങളിൽ ജീവിക്കുന്നു. നല്ലൊരു വായനാ ദിനം എല്ലാവർക്കും ആശംസിക്കുക. വായിക്കുക, ചിന്തിക്കുക, വളരുക. 1996 മുതൽ കേരള സർക്കാർ ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നു. ജൂൺ 19 മുതൽ 25 വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നു. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. കേരള സർക്കാർ 1996 മുതൽ അദ്ദേഹത്തിൻ്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രചരിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും IT ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കാൻ ഈ സമയം വിനിയോഗിക്കുന്നു. 1958 കേരള ഗ്രന്ഥശാലാ സംഘം ഉണ്ടായി. ഇന്ന് ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിൽ ഉണ്ടാവില്ല. ഇന്ന് എല്ലാ സ്കൂളുകളിലും ലൈബ്രറികൾ ഉണ്ട്. വിജ്ഞാനം ലഭ്യമാകുന്ന അനേകം പുസ്തകങ്ങൾ വിവിധ ഭാഷകളിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നു. സാഹിത്യകാരന്മാർ, സാംസ്കാരിക നായകന്മാർ, ചരിത്രകാരന്മാർ ഇവരിലൂടെ രചിക്കപ്പെട്ട നല്ല പുസ്തകങ്ങൾ വായിച്ച് നമ്മുടെ കുട്ടികൾ വായനാശീലം ഉണ്ടാക്കണം. അതുപോലെ ദിനപത്രം എവരിഡേ സയൻസാണ്. ദിനപത്രം എല്ലാ ദിവസവും വായിച്ച് ചിരിക്കാൻ നാം തയ്യാറാകണം. അങ്ങനെ വായിക്കുക, ചിന്തിക്കുക, വളരുക എന്നതാകണം നമ്മുടെ ശീലം. ഇപ്പോൾ COVID-19 മഹാമാരി കാരണം ഈ അധ്യയന വർഷവും സ്കൂളുകൾ അടഞ്ഞുകിടക്കുകയാണല്ലോ. വായിക്കുവാനെന്ന് കൂടുതൽ സമയം നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും ഈ അവസരം കൂടുതൽ പ്രയോജനപ്പെടുത്തണം. നിങ്ങളുടെ പാഠ്യവിഷയങ്ങൾ പഠിക്കുന്നതോടൊപ്പം വിജ്ഞാനപ്രദമായ പുസ്തകങ്ങൾ വായിച്ച് വായനാശീലം വളർത്തണം. എല്ലാവരും സുരക്ഷിതരായിരിക്കുക. നന്ദി, നമസ്കാരം. നമസ്കാരം. കോവിഡ് മഹാമാരി കാരണം ഈ വർഷവും വായന വാരാചരണം ഓൺലൈൻ ആയി നടത്തുകയാണല്ലോ. ഇന്നത്തെ യോഗത്തിലെ വിശിഷ്ട അതിഥികൾക്ക് നന്ദി അർപ്പിക്കുകയാണ് എൻ്റെ കർത്തവ്യം. കേരളത്തിൽ വായിച്ചു വളരുക എന്ന മുദ്രാവാക്യം പ്രചരിപ്പിച്ച പി എൻ പണിക്കരുടെ ചരമദിനമാണ് നാം വായനാ ദിനമായി ആചരിക്കുന്നത്. സ്കൂൾ അധ്യാപകനായിരുന്ന പി എൻ പണിക്കർ വായന വളർത്താൻ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയാണ്. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇതര സ്ഥാപനങ്ങളിലും വായനാ ദിനം വിവിധ പരിപാടികളോടെ ആചരിക്കുന്നു. ഇലക്ട്രോണിക് യുഗത്തിൽ വായനയുടെ പ്രസക്തിയെക്കുറിച്ച് ചിന്തിക്കാനും പുതിയ കാലത്തിന് ചേർന്ന വിധം വായനയ്ക്ക് അവസരമൊരുക്കാനും വായന ദിനാചരണം ഉപകരിക്കും. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്ന് ഫ്രാൻസിസ് ബേക്കൽ പറഞ്ഞത് നമുക്ക് മറക്കാതിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കട്ടെ. ഇന്നത്തെ യോഗത്തിൽ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ബഹുമാനമുള്ള ശ്രീമതി സുഗതകുമാരി ടീച്ചർ HM, ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പ്രിയങ്കരിയായ ശ്രീമതി ഷീജ കലൻ ടീച്ചർ, ആശംസകൾ അർപ്പിച്ച PTA പ്രസിഡന്റ് ശ്രീ സ്റ്റാൻലി സർ, വിദ്യാരംഗം കൺവീനർ സുനിജ ടീച്ചർ, മറ്റ് അധ്യാപകർ,
വാത്സല്യമുള്ള വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ എല്ലാവർക്കും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ നന്ദി അർപ്പിക്കുന്നു. വളരട്ടെ വായന, വളരട്ടെ വളരട്ടെ വായന, വളരട്ടെ മനസ്സിനുള്ളിൽ വളർന്ന വായന കതിരായി വിളയട്ടെ, മനസ്സിനുള്ളിൽ വളർന്ന വായന കതിരായി വിളയട്ടെ. സുഹൃത്തുക്കളെ, വീണ്ടും ഒരു വായനാ ദിനം വന്നെത്തിയിരിക്കുന്നു. കഴിഞ്ഞ വായനാ ദിനത്തിൽ നമ്മൾ കരുതി അടുത്ത വായനാ ദിനത്തിൽ നമുക്ക് ഒത്തുചേരാമെന്ന്. എന്നാൽ കോവിഡ് മഹാമാരിയുടെ രണ്ടാം തരംഗത്തിൽപ്പെട്ട് നമ്മുടെ നാടും രാജ്യവും ലോകവുമെല്ലാം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ അവസരത്തെ പാഴാക്കി കളയാതെ വായനയിലൂടെ നമുക്ക് മുന്നേറാം. വിദ്യാർത്ഥികളായ നമ്മുടെ ഒന്നാമത്തെ കടമ അറിവ് നേടുക എന്നതാണ്. അറിവ് നേടാനുള്ള വഴികൾ എന്തെല്ലാമാണ്? അധ്യാപകർ നമ്മെ പഠിപ്പിക്കുന്നു. പത്രമാസിക, റേഡിയോ, TV തുടങ്ങിയ മാധ്യമങ്ങളും നമുക്ക് അറിവ് നൽകുന്നു. കൂടാതെ നമുക്ക് കിട്ടുന്ന പല അനുഭവങ്ങളും അറിവായി മാറുന്നു. ഇപ്രകാരം നാനാ തരത്തിലാണ് നമ്മൾ അറിവുള്ളവരായി തീരുന്നത്. എന്നാൽ ഇപ്പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വായന. ശരിയായ വായനാശീലത്തിലൂടെ അറിവിന്റെ അനന്തചക്രവാളത്തിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിയും. വിനോദവും വിജ്ഞാനവും നൽകുന്ന എത്ര എത്ര പുസ്തകങ്ങളാണ് നമ്മെ മാടി വിളിക്കുന്നത്. മനുഷ്യന്റെ മാനസികവും ബുദ്ധിപരവുമായ കഴിവുകൾ വികസിപ്പിക്കാൻ വായനയ്ക്കുള്ള പങ്ക് വളരെ വലുതാണ്. മനുഷ്യ മനസ്സിനെ ഉണർത്താനും ഉയർത്താനും നല്ല പുസ്തകങ്ങൾക്ക് കഴിയുമെന്ന് മഹാനായ ടോൾസ്റ്റോയ് പറഞ്ഞിട്ടുണ്ട്. കമ്പ്യൂട്ടറിന്റെയും ഇന്റർനെറ്റിന്റെയും ഈ കാലഘട്ടത്തിലും പുസ്തകങ്ങൾക്കും വായനാശീലങ്ങൾക്കും അർത്ഥവും ലക്ഷ്യവുമുണ്ട്. ലേഡി മൊണ്ടേഗോ പറഞ്ഞതുപോലെ, ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറെ ഫലം തരുന്നതുമായ വിജ്ഞാന വിനോദ ഉപാധിയാണ് വായന. അതിനാൽ പഠനകാലത്ത് തന്നെ നാം വായനാശീലം വളർത്തിയെടുക്കണം. സ്കൂളിലും കോളേജിലുമുള്ള പഠനം അവസാനിപ്പിച്ചാലും സ്വയം പഠിക്കുവാനും അറിവ് നേടാനും അങ്ങനെ ജീവിത വിജയം കരസ്ഥമാക്കാനും വായനാശീലം നമ്മെ സഹായിക്കും. ഈ കോവിഡ് കാലം കഴിഞ്ഞ് നമ്മൾ സ്കൂളിലെത്തുമ്പോൾ പുതിയൊരു വായനാശീലം നമ്മളിൽ ഉണ്ടാകണം. പുതിയ പുസ്തകങ്ങൾ വായിക്കാൻ ഈ വായന നമ്മെ സഹായിക്കും. വായനയിലൂടെ നല്ല മനുഷ്യത്വമുള്ളവരാകാനും നന്മയുള്ളവരാകാനും കഴിയട്ടെ എന്നും ഈ കാലവും കടന്നുപോയി നല്ല ആരോഗ്യമുള്ള ദിനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം. വായനയെ മറക്കരുതെന്ന് ഓർമ്മപ്പെടുത്തി വീണ്ടും ഒരു വായന ദിനം കൂടി മലയാളികളെ അക്ഷരങ്ങളുടെയും വായനയുടെ ലോകത്തേക്ക് നയിച്ച PN പടിക്കരുടെ ചരമദിനമായ June 19 നാം എല്ലാ വർഷവും വായനാ ദിനമായി ആചരിക്കുന്നത്. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ കേൾക്കാത്ത മലയാളികൾ ഉണ്ടാവില്ല. 1926 സനാതന ധർമ്മ വായനശാല സ്ഥാപിച്ച അദ്ദേഹം 47 ഗ്രന്ഥശാലകളെ ഏകോപിച്ച് തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരിച്ചു. 1970 നവംബർ ഡിസംബർ മാസങ്ങളിൽ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിലൊന്നാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം. ഇലക്ട്രോണിക് യുഗത്തിൽ വായനയുടെ പ്രസക്തിയെ കുറിച്ച് ചിന്തിക്കാനും പുതിയ കാലത്തിന് ചേർന്ന വിധ വായനയ്ക്ക് അവസരം ഒരുക്കുവാനും വായന ദിനാചരണം ഉപകരിക്കുന്നു. വായന മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്ന ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞത് നമുക്ക് മറക്കാതിരിക്കാം. നന്ദി. വായനാ കുറിപ്പ്. നാഗപണം നോവൽ. എഴുതിയത് ശ്രീ രാജീവ് ശിവശങ്കർ. പത്തനംതിട്ട ജില്ലയിൽ കോണി മങ്ങാരം കാരുവള്ളിൽ വീട്ടിൽ ജനിച്ചു. മാതൃഭൂമി ചെറുകഥാ മത്സരത്തിൽ പുരസ്കാരം ലഭിച്ചു. 2020 പുറത്തിറക്കിയ പുസ്തകമാണിത്. ഇതിഹാസങ്ങൾ ഒളിച്ചുവച്ച രഹസ്യങ്ങളുടെ കലവറയിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു പുതു നോവലാണ് നാഗപണം. ലോകം മനുഷ്യരുടേത് മാത്രമല്ലെന്ന തിരിച്ചറിവിലൂടെ വിസ്മയങ്ങളുടെ ലോകത്തേക്ക് വാതിൽ തുറക്കുകയാണ് ഈ നോവൽ. അനന്തനും വാസുകിയും രക്ഷകനും കാർഗോഡനുമെല്ലാം ഒരിക്കൽ കൂടി മലയാളിയുടെ ഭാവനാ ലോകത്തേക്ക് എത്തുകയാണ് ഈ നോവലിലൂടെ. നന്ദി, നമസ്കാരം. ഞാൻ LMS HSS ചെമ്പൂർ സ്കൂളിലെ 8B ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. June 19 വായനാ ദിനമാണല്ലോ. ഞാൻ വായിച്ച ഒരു പുസ്തകത്തെ പറ്റി നിങ്ങളോട് പറയട്ടെ. ഒരു വായനക്കുറിപ്പ്, നെഹ്റുവിൻ്റെ ശാസ്ത്രദർശനം എന്ന പുസ്തകം ഞാൻ വായിച്ചു. ഈ പുസ്തകത്തിൻ്റെ രചയിതാവാണ് Dr. V.S. Joy. സ്വാതന്ത്ര്യ സമര സേനാനി, സമരനായകനും നവഭാരത ശില്പിയും വിശ്വ പൗരനുമായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ശാസ്ത്രദർശനത്തെക്കുറിച്ചാണ് ഈ പുസ്തകം വിശദീകരിക്കുന്നത്.
ശാസ്ത്രത്തെ കുറിച്ച് വരാനുള്ളത് അല്ലെങ്കിൽ മുന്നിട്ടുള്ള കാഴ്ചപ്പാടാണ് ഈ പുസ്തകം കൂടുതലും അർത്ഥമാക്കുന്നത്. ശാസ്ത്ര വ്യാപാരത്തിന്റെ ആവശ്യം എന്നിവ ഈ പുസ്തകത്തിലൂടെ ജവഹർലാൽ നെഹ്റുവിന്റെ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നു. എനിക്ക് ഈ പുസ്തകം വളരെയധികം ഇഷ്ടമാണ്. എന്റെ വായനക്കുറിപ്പിലൂടെ അവസാനിപ്പിക്കാൻ നന്ദി. ഇന്ന് വായനാ ദിനമല്ലേ? വായനാ ദിനത്തിന്റെ ഒരു കൊച്ചു പ്രസംഗമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് June 19 വായനാ ദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെയും കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മ ദിനം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ സ്ഥാപകൻ പുതുവായൽ നാരായണ പണിക്കർ എന്ന PN പണിക്കരുടെ ചരമദിനം. പുസ്തകങ്ങളും ചങ്ങാതിമാരും ഒരുപോലെയാണെന്ന് പറയാറുണ്ട്. ഒരു നല്ല പുസ്തകം ഒരു നല്ല വ്യക്തിയെ നല്ല പാതയിലേക്ക് നയിക്കുന്നു. എന്നും പത്രം വായിക്കുക. വാക്കുകൾക്കിടയിൽ വായിക്കുക, വരികൾക്കിടയിൽ വായിക്കുക. വായിച്ചത് മനസ്സിലിട്ട് വിസ്തരിക്കുക. പുസ്തകം വെളിച്ചമാണ്. ആ വെളിച്ചം കണ്ട് നമ്മൾ വളരണം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിരിക്കുന്നു. എല്ലാ കൂട്ടുകാരും വായിച്ചു വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി. നമുക്ക് 100 സ്വപ്നം തീർക്കാം, പുതിയൊരു സ്വർഗം പണിയാം. പുസ്തകത്താൽ മറിച്ചാട്ടെ അക്ഷരമുത്തു നുകർന്നാട്ടെ. നമുക്ക് 100 സ്വപ്നം തീർക്കാം, പുതിയൊരു സ്വർഗം പണിയാം. പുസ്തകത്താൽ മറിച്ചാട്ടെ അക്ഷരമുത്തു നുകർന്നാട്ടെ. ദിനപ്രതിജ്ഞ. ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ച് വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉൽക്കല, ബംഗാൾ, വിന്ധ്യ, ഹിമാചല, യമുന, ഗംഗ, ഉച്ചല, ജലധിര, രംഗ, തവ സുഫ നാമേ ജാഹേ, തവ സുഫ ആശിഷ മാഗേ, ഗാഹേ തവ ജയ ഗാഥ, ജനഗണ മംഗള.